എല്ലാവർക്കും നമസ്കാരം. പ്രാർത്ഥനാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പാലപ്പം നമ്മൾ ഈസ്റ്റോ സോഡാ പൊടിയോ ഒക്കെ ചേർത്തിട്ട് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ചേർക്കുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അതുപോലെ അരിയൊന്നും അരയ്ക്കാണ്ട് നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു പാലപ്പം തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അരിയൊക്കെ അരയ്ക്കാനായിട്ട് ഇടാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കൂ, എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ. ഈ ഒരു പാലപ്പം തയ്യാറാക്കാനായിട്ട് ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇടിയപ്പവും അതുപോലെ പത്തിരിയൊക്കെ തയ്യാറാക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് ഞാൻ ഈ ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചിട്ടുള്ളത്. അത് ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ കറക്റ്റ് അളവിന് വേണ്ടിയിട്ട് ഈ ഒരു കപ്പിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ മെഷറിംഗ് കപ്പ് ഇല്ലെങ്കിൽ സാധാരണ ആവറേജ് വലിപ്പമുള്ളൊരു സ്റ്റീൽ ഗ്ലാസ്സിൽ 2 കപ്പ് എടുത്താൽ മതി. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ 2 കപ്പ് അരിപ്പൊടിയും നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഞാനപ്പോൾ 1 കപ്പ് തേങ്ങയാണ് ചിരകിയിട്ട് ഇതേപോലെ ചേർത്ത് കൊടുത്തത്. അടുത്തതായിട്ട് ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കുറവ് മതി എന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. പിന്നെ ലേശം 1/4 സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇത് പൊന്തി വരാനായിട്ട് നമ്മൾ എന്താ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ഈസ്റ്റോ ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ ഉഴുന്ന് അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. പകരം ചേർക്കുന്നത് തൈരാണ്. അപ്പോൾ ഞാനൊരു മീഡിയം ലെവലിൽ പുളിയുള്ള നല്ല കട്ട തൈര് 4 ടേബിൾ സ്പൂണാണ് ഈ ഒരു 2 കപ്പ് അരിപ്പൊടിക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തൈരും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ല പോലെ ഇത് അരച്ചെടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ. ഇനി നമുക്കിത് ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് കാര്യം കൂടി ചെയ്യാനുണ്ട്. നമ്മളൊരു വലിയ സ്പൂൺ എടുക്കുക. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന വലിയ തവി ഉണ്ടല്ലോ, അതിലൊരു 2 തവി മാവ് ഇതുപോലെ വേറൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇതേ രീതിയിൽ കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല പോലെ ഇളക്കി ഒട്ടും കട്ടയൊന്നും ഇല്ലാണ്ട് ഇതേപോലെ സ്മൂത്ത് ആക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഈ ഒരു മിക്സ് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇത് വെച്ച് കൊടുത്ത് ഒന്ന് കട്ടയാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കട്ടയാവും കേട്ടോ. അതുകൊണ്ട് കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിച്ച് എല്ലാ എഫേർട്ടും വേസ്റ്റായി പോവും. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് നല്ല പോലെ കട്ടയാക്കി എടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ദേ ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് വല്ലാത്ത ചൂട് മാറാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ വല്ലാത്ത ചൂടൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും കുറച്ച് ചൂടൊക്കെ ഉണ്ട്, അത് സാരമില്ല. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ച് നല്ല പേസ്റ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും കുറച്ച് വെള്ളം കുറവ് വരും. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല സ്മൂത്താക്കി ഒന്ന് അരച്ചിട്ട് നമ്മുടെ മാവിലേക്ക് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയ്ക്കാണ് നമ്മുടെ മാവിൻ്റെ പണി. അപ്പോൾ ഈ ഒരു മാവ് നമ്മൾ ഈസ്റ്റോ അങ്ങനെയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഫെർമെൻ്റ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ അതൊന്ന് വേഗം ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ഒരു സൂത്രം കൂടി ചെയ്യുന്നുണ്ട്. ഇതുപോലെ 2 ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വയ്ക്കുക. വെള്ളത്തിന് ഇങ്ങനെ ചെറിയ ബബിൾസൊക്കെ വന്നു തുടങ്ങില്ലേ, വല്ലാണ്ട് തിളക്കൊന്നും വേണ്ട. അങ്ങനെ ആ ഒരു ബബിൾസ് ആവുന്ന സമയത്ത് അത് ഓഫ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ചെറിയ പാത്രം താഴെ വയ്ക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ ഒരു മാവ് ഉണ്ടല്ലോ, പൊന്തേണ്ട മാവ് വെച്ച് കൊടുക്കുക. ഈ കലം ഇങ്ങനെ അടിയിലേക്ക് താഴ്ന്നു പോരുത്, അത്രയ്ക്കും വലിപ്പത്തിനുള്ള പാത്രമായിരിക്കണം. കുറച്ച് ചെറിയ പാത്രമായിരിക്കണം താഴെ വയ്ക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നല്ലൊരു മൂടി വെച്ച് മൂടിക്കൊടുക്കുക. ഇതിൻ്റെ ടോപ്പിലും നമ്മൾ 2ാമതൊരു പാത്രത്തിലും കൂടെ വെള്ളം വെച്ചല്ലോ, ആ വെള്ളം ഇറക്കി വെച്ച് കൊടുക്കുക. അതായത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിനും 1 മൂടി വെച്ച് അടച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ ഫെർമെൻറ്റേഷൻ പെട്ടെന്ന് നടക്കാനുള്ള ഒരു സെറ്റപ്പ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാവ് പുളിക്കാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനിത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു രാത്രി ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും ഈ മാവ് നല്ലപോലെ പൊന്തി വന്നോളും. അപ്പോൾ ഞാൻ രാത്രി 9 മണി സമയത്താണ് ഇത് ആക്കി വെച്ചത്. ഇപ്പോൾ ദേ രാവിലെ കണ്ടില്ലേ, ഇതേപോലെ നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത പോലെ വല്ലാണ്ട് ഇങ്ങനെ പൊന്തി പോകുന്ന പോലെ അങ്ങനെ വരില്ല. പക്ഷേ മാവ് നല്ല സോഫ്റ്റായിട്ട് നല്ല ലൈറ്റ് വെയ്റ്റ് ആയിട്ട് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും ആക്കുന്ന സമയത്ത്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈസ്റ്റ് ചേർത്ത പോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മുടെ മാവുള്ളത്. ഇനി നമുക്കിത് വെച്ചിട്ട് പാലപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാനൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവൊക്കെ ഒരു ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ നല്ല ബബിൾസൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ പാലപ്പം കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് മൊരിയിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ കുറച്ച് ലൈറ്റ് റെഡ് കളർ സൈഡ് വരുന്നവരെ വെയിറ്റ് ചെയ്തിട്ടാക്കാം. അതെല്ലാം നല്ല വൈറ്റ് കളറിൽ വേണമെങ്കിൽ അങ്ങനെയും ആക്കാം കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ എല്ലാവരും ഈ ഒരു പാലപ്പവും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കാണിച്ചിരുന്നുണ്ട്. എനിക്ക് കുറച്ച് ഇങ്ങനെ മൊരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ വൈറ്റ് കളർ ഇഷ്ടമുള്ളവർ അതേപോലെ ചെയ്താലും നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടും. കുറച്ച് പഞ്ചസാര ചേർക്കുമ്പോൾ നല്ലപോലെ ഇങ്ങനെ മൊരിഞ്ഞ് വരും. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. മധുരം ഉണ്ടെങ്കിലാണ് കുറച്ച് നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക. അപ്പോൾ അതുപോലെ നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിലും ഇത് ചെയ്യുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു ഒരുപാട് പാലപ്പങ്ങൾ നമുക്ക് ഈ മാവ് വെച്ചിട്ട് തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല ഇഷ്ടമായിരിക്കും. ഉണ്ണിയപ്പച്ചട്ടി ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടാവുന്ന സമയത്ത് ഒരു കുഞ്ഞു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒഴിച്ച് കൊടുക്കുക. നടുവിലൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി കുട്ടി പാലപ്പങ്ങൾ ഇതേപോലെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. എക്സ്ട്രാ മാവ് ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ ജസ്റ്റ് കോരി മാറ്റിയാൽ മതി. അപ്പോൾ കുട്ടികളുള്ളവർക്കാണ് കൂടുതലും ഇത് നല്ലത്. കാരണം മുതിർന്നവർക്ക് ഇത് കഴിക്കണമെങ്കിൽ കുറേ കഴിക്കേണ്ടി വരില്ലേ. കുഞ്ഞു കുഞ്ഞു പാലപ്പങ്ങളല്ലേ, കുട്ടികൾക്കാകുമ്പോൾ നല്ല ഇഷ്ടമായിരിക്കും. ക്യൂട്ടാണ് കാണാനായിട്ട്. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ കുറച്ച് കുട്ടിപ്പാലപ്പങ്ങളും കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് മാവ് കൊണ്ട് തന്നെ ഒരുപാട് പാലപ്പങ്ങൾ നമുക്ക് ഇതേ രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കുഞ്ഞു മക്കളുള്ളവരൊക്കെ ഈ ഒരു കുഞ്ഞു പാലപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ആ ഇത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു, നമ്മൾ പാലപ്പം ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റ് ആവുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ ബബിൾസ് ഒന്നും വരില്ലല്ലോ, അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ഒരു ടിപ്പ് പറഞ്ഞുതരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാലപ്പം ഉണ്ടാക്കി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു രണ്ട് തവി മാവ് മാറ്റി വയ്ക്കുക. നല്ല പൊന്തിയിട്ടുള്ള മാവ് ഉണ്ടല്ലോ, അത് രണ്ട് തവി മാറ്റി വെച്ചിട്ട് അത് നമ്മൾ ലാസ്റ്റ് ആവുന്ന സമയത്ത് ആ അടിയിലെ മാവിൻ്റെ ഒപ്പം അതും കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് പാലപ്പം വരെ നമുക്ക് നല്ല ബബിൾസോട് കൂടിയിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അടിയിൽ മാവ് ഇങ്ങനെ അത്ര പൊന്തിയിട്ടുണ്ടാവില്ലല്ലോ ഏറ്റവും ലാസ്റ്റ് ആവുന്ന സമയത്ത്, അപ്പോൾ നല്ല പാലപ്പമായിട്ട് കിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പിയും ഒക്കെ നിങ്ങൾക്ക് ആ ഒരു തൈര് ചേർത്തിട്ടുള്ള ഐഡിയ ഒക്കെ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നവരൊക്കെ ഒരു ലൈക്ക് തരിക. അതുപോലെ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ഫേസ്ബുക്കിലും വാട്സപ്പിലൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നിങ്ങൾ ഈസ്റ്റും സോഡാപ്പൊടിയൊക്കെ ഇല്ലാതെ ഉണ്ടാക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലും പുതിയ പുതിയ ഐഡിയാസൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ അത് താഴെ പറഞ്ഞു തരിക. അപ്പോൾ എനിക്കത് വീഡിയോയിൽ ഉൾപ്പെടുത്താമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ടോ അതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ ആയിട്ടോ വീണ്ടും കാണാം. പിന്നെ പ്രാർത്ഥനാസ് മാജിക് കിച്ചൺ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക. എൻ്റെ കുക്കിംഗ് ചാനലാണ്. കുഞ്ഞു കുഞ്ഞു റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. താങ്ക് യു.